നമസ്കാരം. PEB സ്ട്രക്ചർ പ്രീ എഞ്ചിനീയർഡ് ബിൽഡിങ്ങുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ റൂഫിങ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നത്, എന്തൊക്കെ സ്പെസിഫിക്കേഷൻസ് ആണ് ഇതിൽ ഉപയോഗിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് സിവിൽ എഞ്ചിനീയർ മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. PEB ബിൽഡിങ്ങുകളിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഇൻഡോഗ്രേസ് എന്ന് പറയുന്ന കമ്പനി ചെയ്തിട്ടുള്ള വർക്കിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു വർക്കിൽ അവരെന്തെല്ലാം സ്പെസിഫിക്കേഷനാണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ മെയിൻ ഫാബ്രിക്കേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ശിവേട്ടൻ നമ്മളോടൊപ്പം ഉണ്ടാവും. ശിവേട്ടൻ ഈ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാം. ശിവേട്ട നമസ്കാരം. നമസ്കാരം. എത്ര വർഷമായി ഈ PEB സ്ട്രക്ചേഴ്സുമായിട്ടുള്ള വർക്കുകൾ നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്? 10 വർഷമായിട്ട് ഞങ്ങൾ ഇൻഡോഗ്രേസ് എന്നുള്ള കമ്പനി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇൻഡോഗ്രേസ്, അതെ. നിങ്ങൾ മെയിനായിട്ട് നിങ്ങളുടെ ഓഫീസൊക്കെ വരുന്നത് മേനംകുളം കിൻഫ്ര പാർക്കിനകത്താണ്, തിരുവനന്തപുരത്തെ കിൻഫ്ര പാർക്കിനാണ് അല്ലേ? അതെ. നിങ്ങളുടെ കമ്പനി ചെയ്യുന്ന വർക്കുകൾ ഇങ്ങനെയുള്ള PEB സ്ട്രക്ചേഴ്സ് ആണോ? അങ്ങനെ ഏതൊക്കെ ടൈപ്പ് വർക്കുകൾ ഞങ്ങൾ ചെയ്യുന്നത്? വെയർഹൗസ്, ബാഡ്മിൻ്റൺ കോർട്ട്, ടർഫ് ഇൻഡോർ സ്റ്റേഡിയം, അങ്ങനെയുള്ള വർക്കുകളാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഇപ്പോൾ ഇവിടെ ഈ ഒരു സ്ട്രക്ചർ PEB സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്ന പ്രൊജക്റ്റാണ് ഇത്? ഇതിപ്പോൾ ചെയ്തിരിക്കുന്ന 6000 സ്ക്വയർ ഫീറ്റ് ആണ്. 6000 സ്ക്വയർ ഫീറ്റ്, ഒരു ഗ്രൗണ്ട് ഫ്ലോർ, ഒരു മെസനിൻ ഫ്ലോറും വരുന്ന രീതിയിൽ അല്ലേ? നമുക്കിപ്പോൾ ഒരു പ്രൊജക്റ്റിലേക്ക് വരികയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസുകൾ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് അതിൻ്റെ ഫൗണ്ടേഷൻ നിന്ന് തുടങ്ങാം. തീർച്ചയായിട്ടും. ഈ ഒരു സ്ട്രക്ചറിനൊക്കെ ഫൗണ്ടേഷൻസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാമോ? നമുക്കത് എർത്ത് ലെവലിൽ നിന്ന് 5 അടിയോളം താത്താണ് കുഴിയെടുക്കുന്നത്. അതായത് നമ്മുടെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് 5 അടി കുഴി എടുത്തിട്ട് അതിനകത്ത് ഫൂട്ടിംഗ് ആണ് ചെയ്യുന്നത് അല്ലേ? അതെ, തീർച്ചയായിട്ടും. നോർമൽ കോൺക്രീറ്റ് ഫൂട്ടിംഗ് ചെയ്യും. അതെ. ഓ അത് കഴിഞ്ഞിട്ട് ടോപ്പ് ലെവലിൽ നിന്ന്, എന്ന് വെച്ചാൽ എർത്ത് ലെവലിൽ നിന്ന് 2 അടി താത്ത് നമ്മൾ ഈ ഫൗണ്ടേഷൻ ബോട്ട് നമ്മളവിടെ സെറ്റ് ചെയ്യുന്നു. എന്നിട്ടാണ് അതിൻ്റെ ബേസ് പ്ലേറ്റ് വെച്ച് നമ്മൾ ലെവൽ നോക്കി വാട്ടർ ലെവൽ വെച്ച് സെറ്റ് ചെയ്യുന്നു. അതിൽ നിന്നാണ് വർക്ക് സ്റ്റാർട്ട് ആവുന്നത്. ഇതാണ് ബേസ് പ്ലേറ്റ് വരിക. ബേസ് പ്ലേറ്റിൽ നമ്മൾ എത്ര ബോൾട്ടുകൾ കൊടുക്കാറുണ്ട്? ഇത് നമുക്ക് 6 ബോൾട്ടുകൾ കൊടുക്കും. 6 ബോൾട്ട്, ഒരു സൈഡ് 3ഉം മറ്റേ സൈഡ് അതർ സൈഡ് 3ഉം ആയിട്ട് കൊടുക്കും അല്ലേ? ഓക്കെ. ഈ ഒരു കോളംസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇത് നമ്മൾ കോൺക്രീറ്റ് സ്ട്രക്ചേഴ്സ് ആണ്. 60 സെന്റിമീറ്റർ ഹൈറ്റിലാണ് നമ്മൾ അതിന്റെ ഫ്ലോർ സെറ്റ് ചെയ്യുന്നത്. അതിന്റെ മുകളിലേക്ക് നമ്മൾ ബേസ് പ്ലേറ്റിൽ ബോൾട്ട് വെച്ചിട്ട് അത് സ്ക്രൂ ചെയ്യും. തീർച്ചയായിട്ടും. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കോളംസ് ഇതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ കോളത്തിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്? ഇതിപ്പോ റെഡിമെയ്ഡ് അല്ല, ഇത് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. എങ്ങനെ ചെയ്തെടുക്കുന്നത് വെച്ചാൽ ഇത് ഫാബ്രിക്കേറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഫാബ്രിക്കേറ്റ് ചെയ്തെടുക്കുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ഷീറ്റ് വാങ്ങിച്ച് നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് അത് കട്ട് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഡിസൈൻ ചെയ്യാൻ വേണ്ടി പ്രത്യേക ഡിസൈനേഴ്സ്, സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് ഉണ്ടോ? ഉണ്ട്. നമ്മുടെ കമ്പനിയിൽ സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്. സ്റ്റാഡിലിട്ട് ആ സ്റ്റാഡിൽ പ്രകാരം സ്റ്റാർട്ട് പ്രോയിലാണ് വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ കോളത്തിന്റെ സൈസസ് ഒക്കെ നിങ്ങൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഡിസൈൻ ചെയ്യും. എന്നിട്ട് ഇത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ISMB, ISHB അങ്ങനത്തതല്ല യൂസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഹൈറ്റുകൾ, നമുക്ക് സൈസുകളിലൊക്കെ എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതാണ് അതിന്റെ അഡ്വാൻറ്റേജ് വരുന്നത്. അപ്പൊ ഇവിടെ ഇപ്പം കോളം, 2 കോളത്തിനിടയിൽ നടുവിൽ നമുക്ക് സപ്പോർട്ടുകളൊന്നും വരുന്നില്ല. ഇവിടെ ഏകദേശം എത്ര സ്പാന് വരുന്നുണ്ട് 2 കോളങ്ങൾ തമ്മിൽ? ഇപ്പൊ നിലവിൽ ഇത് 18 മീറ്റർ ഉണ്ട്. അത് ഡിസൈൻ ബേസ്ഡ് ആയിരിക്കും അല്ലേ? അത് ഈ കോളത്തിന്റെ സൈസിനനുസരിച്ചിട്ടായിരിക്കും ഈ പറയുന്ന അതിന്റെ സെൻട്രലിലെ സ്പേസിങ് നമുക്ക് കണക്കാക്കാൻ പറ്റും. ബീമിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെയാണോ? ഇതിന്റെ ബീമുകളും കൊടുക്കുന്നത് ഈ രീതിയിൽ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ട് തന്നെയാണ്. സോ ഇതിന്റെ ഒരു പ്രൊസീജിയർ നമ്മൾ പറയുകയാണെങ്കിൽ ആദ്യം നമുക്ക് വേണ്ട പ്ലാനിന്റെ ഒരു സ്ട്രക്ചറൽ ഡിസൈൻ ചെയ്യാം. അതിനുശേഷം അതിനനുസരിച്ചിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ബീമും കോളംസ് ഒക്കെ ഡിസൈൻ ചെയ്യുക, അത് ഫാബ്രിക്കേറ്റ് ചെയ്തുണ്ടാക്കുക, എന്നിട്ട് ഇത് ഇവിടേക്ക് കൊണ്ടുവരിക. ഇവിടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ക്രെയിൻസ് യൂസ് ചെയ്തിട്ടാണ്. ക്രെയിൻസ് നല്ല ഭാരമുള്ളതായതുകൊണ്ട് ക്രെയിൻസ് ആവശ്യമായിട്ട് അല്ലേ? ഈ ബീമും കോളവും തമ്മിൽ എങ്ങനെയാ ജോയിൻ ചെയ്യുന്നത്? എല്ലാം നെട്ടും ബോൾട്ട് ഉപയോഗിച്ചിട്ട് എല്ലാം ജോയിൻ ചെയ്തിരിക്കും അല്ലേ? അപ്പൊ ഇവിടെ കാണുന്നത് പോലെയുള്ള നട്ട്സും ബോൾട്സും എങ്ങനെ, എത്ര സൈസുള്ള ബോൾട്ടുകളൊക്കെ യൂസ് ചെയ്യുന്നത്? 16 mm ബോൾട്ടുകളാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ. അപ്പൊ അതിങ്ങനെ റാഫ്റ്റേഴ്സ് ആയിട്ടും പർലിൻസ് ആയിട്ടും മുകളിൽ കൊടുക്കും. പർലിൻസിന് വേണ്ടിയിട്ട് ഏത് ടൈപ്പ് സെക്ഷൻസ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്? ഇസഡ് ആംഗിൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 20 mm റൈസ് ഉള്ള ഇസഡ് ആംഗിളാണ് ചെയ്യുന്നത്. അതല്ലാതെ സ്ക്വയർ ട്യൂബ് നമ്മൾ ചെയ്യുന്നുണ്ട്. റൂഫിങ്ങിന് വേണ്ടി നമ്മൾ എന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്? JSW ഷീറ്റാണ്. JSWയുടെ GI ഷീറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും. അതെ. ഓക്കെ. അപ്പോൾ GI ഷീറ്റിന്റെ അടിഭാഗത്ത് എന്തൊക്കെ മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നത്? നമ്മൾ XLP ഷീറ്റ് എന്ന് പറഞ്ഞ ഒരു ഷീറ്റാണ്. ഈ ഷീറ്റാണ്. ഇത് ഒരു സൈഡ് സ്പോഞ്ചും ഒരു സൈഡ് അലുമിനിയം ഫോയിലാണ് ഇതിലുള്ളത്. ഈ ഭാഗം അലുമിനിയം ഫോയിലാണ് വരുന്നത്. അതിന്റെ ബാക്ക് സൈഡ് സ്പോഞ്ച് ആണ് വരുന്നത് അല്ലേ? ഈ ഒരു ടൈപ്പിൽ മാത്രമേ ഇത് അവൈലബിൾ ഉള്ളൂ? ഇല്ല, ഇത് വേറെ ടൈപ്പ് ഉണ്ട്. അത് ബബിൾസ് ആണ്. ബബിൾസ് വരുന്ന രീതിയിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ 9 mm ആണ്. മറ്റേ നമുക്ക് 12 mm ബബിൾസ് ഉണ്ട് ഇതിൽ. മറ്റുള്ള 6 mm 9 mm അങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള തിക്നെസ്സിലുള്ളതുണ്ട്, അവൈലബിൾ ആണ്. ഈ ഷീറ്റ് യൂസ് ചെയ്യാനുള്ള ഒരു റീസൺ എന്താ, കാരണം എന്താ?
ഇതിപ്പോൾ നമുക്ക് ചൂടിൻ്റെ ഇത് എഫക്റ്റ് കുറവായിരിക്കും ഇതിൽ. GI ഷീറ്റുകൾ വെക്കുമ്പോൾ നന്നായിട്ട് ചൂട് ഉണ്ടാവും അല്ലേ? അതെ അതെ. അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് സഹായിക്കും. അതെ. ഓഹോ. അതുപോലെ തന്നെ സൗണ്ട് എഫക്റ്റും കുറവായിരിക്കും തീർച്ചയായിട്ടും. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇൻസ്റ്റാളേഷൻ ഒക്കെ എങ്ങനെയാണ് വരുന്നത്? നമ്മളത് ഷീറ്റ് ഇടുന്നതിന് മുന്നേ തന്നെ ഇത് ഈ പർലിങ്ങിൻ്റെ മുകളിലായിട്ട് ആദ്യം നമ്മൾ കോളം അടിച്ചു, പിന്നെ ബീം അടിച്ചു, പിന്നെ നമ്മുടെ പർലിൻസ് വന്നു അടിച്ചു, എന്നിട്ട് പർലിൻസിന്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം ഇത് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. എന്നിട്ടാണ് നമ്മൾ GI ഷീറ്റുകൾ പർലിൻസിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അതെ. അങ്ങനെയാണ് അതിന്റെ രീതി വരുന്നത് അല്ലേ? ഈ ബിൽഡിങ്ങിൽ മെസനിൻ ഫ്ലോർ കൂടെ ഉണ്ട്, അങ്ങോട്ട് പോകാനാണ് ഈ സ്റ്റെയർ കേസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ സ്റ്റീലിൽ നമ്മൾ സ്റ്റെയർ കേസ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയാമോ? നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ 2 ബീമാണ് വെക്കുന്നത്. സ്റ്റെയർ കേസിന്റെ 2 സൈഡിലുമായിട്ട് വരുന്ന ബീം ISMB ആണ്. സ്റ്റീൽ ബീംസ് വെക്കും. ISMB സെക്ഷൻസ് ഉപയോഗിക്കുന്നത്. അതെ അതെ അതെ. അത് 6 എന്നുള്ള സെക്ഷനാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ മേലെയാണ് നമ്മൾ ഈ സ്റ്റെപ്പ് GI ട്യൂബിൽ സ്റ്റെപ്പ് ചെയ്ത് ഈ സിമെന്റ് ബോർഡ് ഇട്ടേക്കുന്നത്. ഈ ISMB യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കംപ്രഷൻ ലോഡ് നന്നായിട്ട് കുറയും തോന്നുന്നു. ഒരു വൈബ്രേഷൻ ഫീൽ ഉണ്ടാവത്തില്ല. ഫ്ലോറിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്താ? 18 സിമെന്റ് ബോർഡാണ്. സിമെന്റ് ബോർഡ്സ്, ഫൈബർ സിമെന്റ് ബോർഡ്സ് ആ യൂസ് ചെയ്യുന്നത്. ഓക്കെ. ഹാൻഡ് റെയിൽ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള GIന്റെ സ്ക്വയർ പൈപ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതെ. 18 mm സിമെന്റ് ഫൈബർ ബോർഡ്സ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. മെസനിൻ ഫ്ലോറിന്റെ ഡെക്ക് മൊത്തം നിർമ്മിച്ചിരിക്കുന്നത് സിമെന്റ് ബോർഡ് ഉപയോഗിച്ചിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ സിമെന്റ് ബോർഡിന്റെ സൈസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനിടയിൽ ചെറിയ ഗ്യാപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഗ്യാപ്പുകൾ കൊടുത്താനുള്ള കാരണം ഒന്ന് പറയോ? അത് നമുക്ക് ഇത് ഫിനിഷിംഗ് ലെവലിൽ വരുമ്പോൾ ഇത് നമ്മളെ ഫ്ലോർ എപ്പോക്സി പെയിന്റ് ആണ് അടിക്കുന്നത്. അപ്പോൾ ഇത് ചേർത്തിട്ട് കഴിഞ്ഞാൽ അപ്പോൾ എപ്പോക്സി പെയിന്റ് അടിച്ച് ഫ്യൂച്ചറിൽ അതൊരു ക്രാക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗ്യാപ്പ് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ഇതിൻ്റെ ഈ 3 മില്ലി ഗ്യാപ്പ് തന്നെ നമ്മൾ സിലിക്കോൺ വെച്ച് ഫില്ല് ചെയ്യും. സിലിക്കോൺ വെച്ച് ഫില്ല് ചെയ്തതിന് ശേഷം അത് എപ്പോക്സി ഫ്ലോർ പെയിന്റ് അടിച്ച് അത് ഫിനിഷിംഗ് ആവും. അതായത് ബോർഡുകൾ കൺട്രാക്ഷൻ എക്സ്പാൻഷൻ ഒക്കെ വന്നു കഴിയുന്ന സമയത്ത് അപ്പോൾ ഇത് തമ്മിലുള്ള ജോയിൻറ്റുകൾക്കിടയിൽ ക്രാക്കുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ്, ഇലാസ്റ്റിക് മൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനിടയിൽ സിലിക്കോൺ ഫില്ല് ചെയ്യും. സിലിക്കോൺ ഫില്ല് ചെയ്തിട്ട് നമ്മൾ എപ്പോക്സി കോട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവരുന്നത് അല്ലേ? ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അതിനുശേഷം ഏത് ഫ്ലോറിങ് വേണമെങ്കിൽ ചെയ്തുകൂടെ? ടൈല് ചെയ്തുകൂടെ? നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഗ്രാനൈറ്റ് വേണമെങ്കിൽ ഗ്രാനൈറ്റ് ചെയ്തുകൂടെ? ഏത് ഫ്ലോറിങ് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു ഫ്ലോറിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ലിമിറ്റേഷനാണ് ഇതിൻ്റെ കംപ്രഷൻ, അതായത് ജർക്കിങ് വരുന്നു എന്നുള്ളൊരു സംഭവം. നമുക്ക് മാക്സിമം എത്ര ലെങ്ത് വരെ നമുക്ക് ഈ ഒരു ഫ്ലോർ ചെയ്യാൻ പറ്റും? നമുക്ക് 8 മീറ്റർ ലെങ്ത് വരെ നമുക്ക് വിത്തൗട്ട് പില്ലറിൽ ബീം നമുക്ക് ഹെവി ആയിട്ട് കൊടുത്ത് ചെയ്യാൻ പറ്റും. ബീമിന്റെ സപ്പോർട്ടിൽ മാത്രം ജർക്കിംഗ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് 8 മീറ്റർ വരെ ചെയ്യാൻ പറ്റും. അതെ. നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ബീംസുകൾ അതിനിടയിൽ വന്ന സെക്കൻഡറി ബീംസുകളും കൊടുത്താൽ മതിയാവും. തീർച്ചയായിട്ടും അതെ അതെ. ഇത് ഇൻഡോഗ്രേസിൻ്റെ റൂഫിങ് ചെയ്തിട്ടുള്ള മറ്റൊരു പ്രൊജക്റ്റാണ്. തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു ഇൻഡോർ ടർഫ് സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. ഏകദേശം 33 മീറ്റർ വിഡ്ത്ത് വരുന്ന തരത്തിലും 50 മീറ്റർ ലെങ്ത്ത് വരുന്ന തരത്തിലുമാണ് ഇതിൻ്റെ റൂഫിങ് ചെയ്തിരിക്കുന്നത്. ഇവിടെ റൂഫിങ് ചെയ്തിട്ടുള്ളത് ഒരു ആർച്ച് ഷേപ്പിലാണ്. GI പൈപ്പുകൾ യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ റാഫ്റ്റേഴ്സും കോളംസും എല്ലാം പണിതിരിക്കുന്നത്. ടോപ്പിൽ റൂഫിംഗ് മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് GI ഷീറ്റുകൾ തന്നെയാണ്. കേരളത്തിൽ തന്നെ വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഇൻഡോർ ടർഫുകളിൽ ഒന്നായിരിക്കും ഗോദ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടർഫ്. ഇത്തരം പ്രൊജക്റ്റുകൾ യൂസ് ചെയ്യാൻ കഴിയുന്ന റൂഫിംഗ് സൊല്യൂഷൻസ് കൂടെ ഇൻഡോഗ്രോസിൻ്റെതായിട്ട് ചെയ്യാറ്. ഇൻഡോഗ്രേസ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ റൂഫിംഗ് സൊല്യൂഷൻസ് നൽകുന്ന കമ്പനിയാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള സഹായ സഹകരണങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ളത്. അവർ ഇതേപോലെ വലിയ പ്രൊജക്റ്റുകൾ, നമ്മളിപ്പോൾ കണ്ടതുപോലെയുള്ള ഇൻഡോർ ടർഫുകൾ അല്ലെങ്കിൽ PEB സ്ട്രക്ചറുകൾ, വെയർ ഹൗസുകളിലൊക്കെ റൂഫിംഗ് എക്സ്പേർട്ട് ആയിട്ടുള്ള ടീമുകളാണ്. ഓൾസോ അവർക്ക് ബിൽഡ് ഹബ്ബ് എന്ന പേരിൽ ബിൽഡിംഗ് മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു ഷോപ്പ് തിരുവനന്തപുരത്ത് തോന്നയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഇവരുടെ ഷോപ്പിൽ വൺ ടൈം വിസിറ്റ് ചെയ്യുന്നത് വർത്ത് തന്നെയായിരിക്കും. ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോകൾ കാണാം. അതുവരെ